അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതു. ഇത്തിരിമുറ്റം എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിസാം അഴീക്കോൾ. എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മുടെ പുതിയ കണ്ടൻറ്റ് മറ്റൊന്നുമല്ല, നമ്മുടെ വീടുകളിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിൽ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ് പാവക്ക. ഞങ്ങളുടെ നാട്ടിലേക്ക് കയ്പക്ക എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനെൻ്റെ പാവക്ക കൃഷി ചെറുതായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു. അപ്പോൾ നമുക്ക് അതിനെ ഒന്ന് ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാം. മറ്റൊന്നുമല്ല, നമ്മൾ വീട്ടിൽ പാവക്ക വെച്ച് പിടിപ്പിച്ച് അതൊന്ന് ഉഷാറായി സെറ്റായി വന്നതിന് ശേഷം അതിനൊരു കായിട്ട് കായങ്ങനെ ഉഷാറായി വരുന്ന സമയത്ത് അതിലേക്ക് കീടങ്ങളും വണ്ടുകളും വന്ന് അതിനെ നശിപ്പിച്ച് കളയാണ്. അപ്പോൾ പണ്ടുള്ള ആളുകളൊക്കെ അതിന് സ്ഥിരമായിട്ട് ചെയ്തിരുന്നത് കടലാസ് മടക്കിയിട്ട് ഈർക്കിലൂത്തി അതിൻ്റെ ചുറ്റുമായി അതിനെ സംരക്ഷിക്കും. പക്ഷേ ഇപ്പോൾ മഴക്കാലമാണ്, അതല്ലെങ്കിൽ തന്നെ ഒരു നല്ലൊരു കാറ്റ് വീശിയാൽ ആ കടലാസ് അങ്ങ് പറന്നുപോകും, അതിൻ്റെ ഉള്ളിലൂടെ എങ്ങനെയെങ്കിലൊക്കെ അത് കയറിപ്പറ്റാൻ നോക്കും. അപ്പോൾ അതിൽ നിന്ന് മാറി നമുക്ക് മറ്റൊരു ടെക്നിക്ക് ചെയ്തു നോക്കാം. നമ്മുടെ വീട്ടിൽ ആവശ്യമില്ലാതെ നമ്മൾ മാറ്റിവെച്ചിരിക്കുന്ന ഒരു പാഴ്വസ്തു, അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ കയ്പക്ക കൃഷി അടിപൊളിയാക്കി ഉഷാറാക്കി കൊണ്ടുവരാൻ ഒരു പുതിയൊരു ടെക്നിക്ക്. ചിലർക്കൊക്കെ അത് അറിയാമായിരിക്കും, കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നും, പക്ഷേ അതിൻ്റെ ഗുണം വളരെ വലുതാണ് എന്ന് ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പോകുന്നതിന് മുമ്പ്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ വീട്ടിൽ പാവക്കുണ്ട്. നമ്മൾ നട്ടിപ്പിടിപ്പിച്ച എല്ലാവരും വീട്ടിൽ പാവക്ക കൃഷി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പാവക്ക, ഞാൻ നേരത്തെ പാവക്കൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ വിഷമം ഉണ്ടായെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, പാവക്ക നമ്മളുടെ ഉഷാറായിക്കൊണ്ട് വരുമ്പോൾ ഒരിക്കലില്ലാണ്ട് വലിയേറി വരും കുറച്ച് പ്രാണികളും വണ്ടുകളും. അപ്പോൾ അതിന് നമുക്കൊരു പ്രതിവിധി ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ സാധാരണ പേപ്പറൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. നമുക്കൊന്ന് മാറ്റി പിടിക്കാം. ഞാൻ മാറ്റി പിടിച്ചപ്പോൾ എനിക്ക് നല്ല മാറ്റം കണ്ട്. അതിനായിട്ട് നമ്മളെ വീട്ടിൽ അല്ലെങ്കിൽ പറമ്പിലൊക്കെ ഇത് ഒരു കുപ്പി ഇങ്ങനെ വെറുതെ നല്ല പ്ലാസ്റ്റിക് കുപ്പി ഇങ്ങനെ കിടക്കണ്ടാവും. ബംഗാളികളൊക്കെ എടുത്തുണ്ടോ വേണ്ട, രാവിലെ തന്നെ ചെന്നാൽ കിട്ടും, അല്ലെങ്കിൽ ബംഗാളികളൊക്കെ എടുത്തുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടത് ഇത്തിരി കയർ, റോപ്പ്, പപ്പടക്കോല്, പപ്പടം കുത്താനുള്ള കോല്, ഒന്നുകിൽ നമുക്ക് ചൂടാക്കിയിട്ട് വെച്ചിട്ട് കുത്തുക, അല്ലെങ്കിൽ വെറുതെ കുത്തിയാൽ മതി. ഞാൻ ഇപ്പോൾ വെറുതെ കുത്തുകയാണ്, നിങ്ങൾ കാണിക്കാൻ വേണ്ടി ഒന്ന് കഷ്ടപ്പെടണം കേട്ടോ. രണ്ട് സൈഡിലും കുത്തിക്കൊടുക്കുക. അതിനുശേഷം മൂടി അങ്ങോട്ട് ഊരി കളയുക, മൂടി വേണ്ട. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള റോപ്പ് ഞാൻ ചെറിയ റോപ്പാക്കി എടുക്കുകയാണ്. വലിയ റോപ്പിൻ്റെ അഴികളയച്ചിട്ട് എടുക്കണം. എന്നിട്ട് ഒരു റോപ്പിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റുക. എന്നിട്ട് ഇവിടെ ഇട്ട് ഒരു നല്ലൊരു കെട്ടിയാട്ടോ. കെട്ടിയാട്ടം എന്താണെന്ന് വെച്ചാൽ ഊരിപ്പോരരുത്, ആ ഊട്ടേ കൂടെ തിരിച്ചിങ്ങോട്ട് പോരരുത്, അതിനുള്ള കെട്ടായിരിക്കണം. ഇവിടെ ബ്ലോക്കായി ഒന്ന്. അതേപോലെ ഇപ്പോഴത്തെ കൂടെ കയറ്റാം. ഇതിങ്ങനെ ചെയ്യണതിൻ്റെ ഗുണമെന്ന് വെച്ചാലേ, കഴിയുന്ന പ്രാണികൾ, പിന്നെ ഇത് നമ്മൾ ഉപജീവിക്കണമെന്നുള്ള ബുദ്ധിയൊക്കെ വെച്ച് വരുന്ന പ്രാണികളാണെങ്കിൽ, പണ്ടത്തെ പ്രാണികളൊക്കെ ആണെങ്കിൽ പൊക്കോളൂ, ഇപ്പോഴത്തെ പ്രാണികളൊക്കെ ഹൈടെക് ആയി മാറി, വന്നാൽ കൊണ്ടേ പോകുള്ളൂ. കൊറോണ പോലെയാണ്, സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. കാര്യമായിട്ട് സംഭവം ചെറിയ സംഭവം സാധനമാണ്, പക്ഷെ അവർ തരുന്ന പണി എന്ന് വെച്ചാൽ അമ്മാതിരി മുട്ടൻ പണിയാണ്. ഇനി ലാസ്റ്റ് പണിയേ, നമ്മൾ ഈ സൈഡ് ഇവിടെ കീറി കൊടുക്കുക. കീറാൻ ബ്ലേഡ് വെച്ചിട്ട് കീറിയാൽ മതി. കീറി അങ്ങോട്ട് എടുക്കുക, കാര്യമായിട്ടാണ് കീറ. ഉപ്പിനെ പീഡിപ്പിക്കണ പോലെ ആവശ്യത്തിട്ടോ. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാനും വീഡിയോ വേഗം എടുക്കാനുള്ള ധൃതിക്ക് വേഗം കീറിയത്, അങ്ങനെയൊന്നുമല്ല, ശരിക്ക് കീറി എടുക്കുക. അവിടെ കീറി കളയണ്ട,
എന്നിട്ട് നമ്മളെ കൈപ്പക്ക ഇതിൻ്റെ ഉള്ളിൽ ചെറിയ സമയത്ത് കൈപ്പക്ക വലുതായിക്ക് വലുതായി കഴിഞ്ഞിട്ട് ചെയ്യരുത്. അത് ചെറുപ്പം പ്രായത്തിൽ എന്ത് ചെയ്യുക, ഈ മൂടിയുടെ ഉള്ളിൽ കയറുന്ന പ്രായത്തിൽ, ഈ കുപ്പിയുടെ ഉള്ളിലേക്ക് കയറുന്ന പ്രായത്തിൽ എന്ത് ചെയ്യുക, ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള ആ പന്തലും എന്ത് ചെയ്യുക, കെട്ടി വെച്ച് കൊടുക്കുക. നിങ്ങളെ വള്ളി പോകുന്നുണ്ടാകും, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇപ്പോൾ എൻ്റെ പാവക്കമ്മ ചെയ്യാൻ വേണ്ടിയല്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഈ വള്ളി രണ്ടും എന്ത് ചെയ്യുക, പന്തലുമ്മ കൂട്ടി കെട്ടി വെക്കുക. അല്ലെങ്കിൽ നമ്മൾ കയറുമ്മ ആണ് കെട്ടി കൊടുത്തുള്ളതെങ്കിൽ കയറുമ്മ ഈ കയറങ്ങൾ കൂട്ടിയാണ് കെട്ടി കൊടുക്കുക. എന്നിട്ട് പാവക്കൻ ഒന്ന് ലൂസാക്കിയിടണം, ഭയങ്കര ടൈറ്റായി കെട്ടിയത് ലൂസാക്കിയിട്ടാൽ പാവക്കൻ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. ഇനി പാവക്ക നല്ല നീട്ടണം, രണ്ട് ടൈപ്പ് ഉണ്ട്. ഇപ്പം എൻ്റെ ഉള്ളത് പാവക്ക തടിയുള്ള പാവക്കയാണ്, നീട്ടില്ല. അതാണെങ്കിൽ നീ കടന്നോളും, അല്ലെങ്കിൽ നീളം വെക്കും. അപ്പം എനിവേ നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യുക, വീട്ടിൽ ഇതൊന്ന് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫലം കിട്ടും. ഞാൻ ഒരുപാട് പണികൾ ചെയ്തു നോക്കിയിട്ട് വിജയിക്കാണ്ട് ചെയ്തപ്പോൾ വിജയിച്ച ഒരു മാർഗ്ഗമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അത് വീട്ടിൽ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള പാവക്ക നമുക്ക് ഒന്ന് കാണാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് കൊഞ്ഞ് സാരമായിട്ട് തോന്നിയിട്ടുണ്ടാകും, സിമ്പിളായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ എന്തായാലും ചെയ്തു നോക്കാം. ചെയ്തു നോക്കിയാൽ നല്ലൊരു വിജയം നിങ്ങൾക്ക് പാവക്ക കൃഷിയിലുണ്ടാകും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് എന്തായാലും അടുത്ത ദിവസം തന്നെ വരും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെയും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അഴീക്കോട് തന്നെയുള്ള ഷജന ഷാനവാസ്തൻ്റെ വീട്ടിൽ തയ്യാർ ചെയ്തിട്ടുള്ള കാർഷിക സമ്പത്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായി തന്നെ വീടുകളിൽ അവർ തയ്യാർ ചെയ്തിട്ടുണ്ട്. ഓരോന്നും കൃത്യമായ രീതിയിൽ തന്നെ നല്ല വിളവെടുപ്പും നടക്കുന്നുണ്ട് എന്നറിയിച്ചതിൽ സന്തോഷം. നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ വീടുകളിലെ കാർഷിക സമ്പത്ത് അയച്ചു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.